Pole Pole, Bagman, Pradabu Hudaf, Radiallah, Gutalan, Gibine Pole, Arabu Hudaf and Rimo, Arabu Hudaf and Rimo, Arabu Hudaf and Rimo, Logatin Roma, Sakravati, the Tin Messiah, Munil Bachan and Karikani Kumbo, Sarwad and Barabibu, Sidrai Roma, Sakravati, Sarva Pradava, Tori in the Lumbo, Bachan and Karikunda, the Indian, Luripiti Bachan and Tade Kuidumbo, Tadavina Bachan and Meta, the Gayon Kundit to Valet, the Gayon, the Kadikunda, the Pravada, and the Sunata. Tadavina Bachana made the Eagle Condit to Sutiaki to Valet the Eagle Kadikumbo, Roma Chakravati Chari at the Nete, Dari Tangani Kundavo, Roma Samrajatindega, the Vadida Mundiwan, the Techitangani Kumo, Idu Muduvan and the Nakalada, Tarail Kadakan, the Bull and Purukan, the Dendiran, Akosukumbo, Roma Samrajatindada, Vinan the Gaid and Ere, Tundavil Tudiator, the Yendapa and the Akosukundavo, the Yendere, Anaturkusunda Tanibina. محمد صلى الله عليه وسلم بهؤلاء الحمقى أنا ترك سنة نبينا محمد صلى الله عليه وسلم بهؤلاء الحمقى إبامبر بيتغل كبيدي نان اند پرواد اند سنة نبوش كلا ناكروش تابو هدافة پول صرف قراء شريط تند ابو هدافة آي مار سبق قبط نسكرية تو تند ارند ترتغل چمداشش پنه پڑتي اند وشواس تند Virada, you know, Pali Medical, Urakan, the Chiboya, Muslim Jerupakara, Unarega, Provar, and the Sundatumai, Sarvadam Nathan in summer pitches, Sarvamana, Patrin Odom, some of the chairs, Sarvadam, Muhammadi, Sundatin, Aburga Pritch, Ibragi, Milletin, and Jodacher, Kalmavi, Litigas, and the teacher, Allah given the proposal at the market in Udamundaria, Tagarnadi, Isangalude, Pitadaria, Pitan, the Pradimagude, Mugamaya, the Inavilabatin, and the Isilami, Provar, the Sundatinde, Sachal Karat in the Kavala, I would note in the deck, Kadam Kadam Sunnate, Rasul Perchalo, Milengi, Jenatki, Reservation, Oro Kaladim Kadam Kadam Sunnate, Rasul Perchalo, Oro Kaladim Allah and the Sul in the Sunnate Serichag, Milengi, Jenatki, Reservation, Sorigatil in a Kurusi, Terapan, Aptavaka Tulure, Allah Gunamakutufi Kajay, then Hikumaragate. Allah given the Pravada and the Sunnatu. At the Jeevi the Tile, eight to Humbilia Amulia Sambata, Muruga Pritiki, Allah Subhana Huatana Tufik, the Negri Kumaragate, Sahodrang Lever Takari and Gudi, Ningalariga, Bahamana Petakutubil Akutab, Ahmed al Kabiri, the Fadi, Katasallah, who Surahul Aziz. Ara Bahamana Petasayudan Ahmed al Kabiru, the Fadi. Ara Sayyidina Ahmed al-Kabiru Rifadi Nam Allahu Allah bin the Prabhadak and Nabi Muhammad Mustafa Nam Prabhadak and Guruchidara Alam Gekun Allah bin the Prabhadak and the Sunnah to Jeevi the Trindaku Allah Subhanahu wa Ta'ala Tawfiq al-Gani Grehi Kumaragat Nam Allahu in the Adi Wakal Allah and the Prabhadak and the Sunnata Topiwakal Allah and the Sunnata Allah bin the Rasul and the Sunnata Hashanamul Topiwako Topiwacharim Velilo Taringa Laring Kanam Topi Wataki Pocket Tiluku Kanamuk Pedia Topiwach to Velila Ranga Kaki to Vesetri Postimana Kandal in the Mutuvaku, Adamadavasta Kaki to Vesetri Postimana in the Namad Mutuvaku. Transport to Vesenda conductor Kandal Mutuvaku and the Samudaya Mamadu. Topiated the Taringana, the Uri Pocketive Kuyangan and the Lavoya. Sahodrangle, Landa Sul in the Sunnah to Jeevi the Tayaragin. Medical collegial poem, Dadi and Tarapavam, which is jogical chicken sick in the doctor married a Kalamanid. Pache Namuko. പക്ഷേ നമ്മുടെ അവസ്ഥയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ അല്ലാഹുവിൻ്റെ പ്രവാചകൻ്റെ ഭാര്യമാരെ പോലെ നടക്കിൻ തലമറച്ച് നടക്കിൻ കൂടുതൽ അതൊക്കെ പറയാനുള്ള സമയം നമുക്കില്ല ഇന്ന് നമ്മുടെ അവസാനത്തെ ദിവസമാണ് ഒടുക്കത്തെ ദിവസമാണ് തലമറക്കിൻ നിങ്ങൾക്കറിയോ ഈ പരിഷ്കാരമൊക്കെ വന്നത് പാരീസിൽ നിന്നാണ് ആ പാരീസിലെ യൂണിവേഴ്സിറ്റികളിൽ LLB-ക്കും MBBS-നും പഠിക്കുന്ന പെൺകുട്ടികൾ മുഴുവനും തലമറച്ചുകൊണ്ട് സ്കൂളിൽ പോകാൻ ക്യാമ്പസുകളിൽ പോകാൻ ഞങ്ങൾക്ക് അവകാശം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് LLB-ക്ക് പഠിക്കുന്ന പാരീസിലെ തൊലിവെളുത്ത മദാമ പിള്ളേർ സത്യാഗ്രഹം നടത്തുന്നു എന്തിനാണെന്നറിയോ തലമറച്ച് കോളേജിൽ പോകാൻ ഇവിടെയോ പാരീസിലെ LLB-ക്ക് പഠിക്കുന്ന കുട്ടികൾ പോലും സമരം തലമറച്ചുകൊണ്ട് ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ കോളേജിൽ പോകാൻ അനുവാദം വേണം ഇവിടെയോ 21 പ്രാവശ്യം SSLC എഴുതിയിട്ട് 210 മാർക്ക് തികച്ചു കിട്ടാത്ത മുസ്ലിം പെണ്ണിന് പർദ വേണ്ട എന്നാലോചിച്ച് നോക്കി ലോകത്തിന്റെ വിരോധാഭാസം അതുകൊണ്ട് സഹോദരങ്ങളെ പ്രവാചകന്റെ സുന്നത്ത് ഉണ്ടാവീൻ പൂർണ്ണമായി പറയാനുള്ള സമയമില്ല അല്ലാഹു സുബ്ഹാനഹു വതാല നമുക്ക് പ്രവാചകന്റെ സുന്നത്ത് അനുസരിച്ച് ജീവിക്കാനും അതിലൂടെ സ്വർഗ്ഗത്തിലേക്ക് കടന്നു ചെല്ലാനും നാളെ ഹൗദുൽ കൗസറിന്റെ ഓരത്ത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ ഹൗദുൽ കൗഫറിന്റെ ഓരത്ത് ആ പ്രവാചകനെ കാണാൻ. നമ്മൾ ആരും പ്രവാചകനെ കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകനെ കാണാനുള്ള ഏറ്റവും വലിയ ഭാഗ്യം, നമുക്ക് ആർക്കും കാണാൻ കഴിയാത്ത അള്ളാഹുവിന്റെ പ്രവാചകനെ ഇതേവരെ കണ്ണുകൊണ്ട് കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ ഹൗദുൽ കൗസറിന്റെ ഓരത്ത് നമ്മുടെ കൈ പിടിച്ചുകൊണ്ട് ഹൗദുൽ കൗസർ കോരിത്തരാൻ ആ പ്രവാചകൻ ഉണ്ടാവും. അള്ളാഹു നമുക്ക് ആ പ്രവാചകന്റെ കയ്യിൽ പിടിച്ച് ഹൗദുൽ കൗസർ കോരിക്കൊടുക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷെ ആ പ്രവാചകനെ കാണാൻ നമുക്ക് കഴിഞ്ഞില്ല. ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ അബൂജഹലും ഭാഗ്യവാനാ അല്ലേ? കാരണം ആ ലോകത്തിന്റെ വസന്തത്തിന്റെ സൗന്ദര്യം കാണാൻ അബൂജഹലിന് കഴിഞ്ഞു, പക്ഷെ അത് പ്രയോജനപ്പെടുത്താൻ അബൂജഹൽ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഈ നശിപ്പിക്കപ്പെട്ട 21-ാം നൂറ്റാണ്ടിൽ ജനിക്കുമ്പോൾ 6-ാം നൂറ്റാണ്ടിൽ ജനിച്ച ആ ലോകത്തിന്റെ അഭൂമിക സൗന്ദര്യത്തെ കാണാൻ നമുക്ക് കഴിഞ്ഞില്ല. ആറാം നൂറ്റാണ്ടിലേക്ക് ഒരു തിരിച്ചുപോക്ക് നമുക്ക് കഴിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകനെ കാണാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ പുഷ്പോദ്യാനം കാണാൻ കൊതിച്ചവന് മരുഭൂമി കണ്ടിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? അവൻ കാണാൻ ഉദ്ദേശിച്ചത് പുഷ്പത്തിന്റെ സൗന്ദര്യം, പക്ഷേ അവൻ കണ്ടത് മരുഭൂമിയുടെ ഊഷരത. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകനെ കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ആ പ്രവാചക മുഖത്തിന്റെ സൗന്ദര്യം കാണാൻ നമുക്ക് കഴിഞ്ഞില്ല. സിനിമ ഇട്ടതുപോലെ ഇട്ടെങ്കിൽ പോലും ഇട്ടില്ലെങ്കിൽ പോലും ഇട്ടതുപോലെ തോന്നുമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ആ കണ്ണുകൾ കാണാൻ നമുക്ക് കഴിഞ്ഞില്ല. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ജീവിതത്തിൽ നിങ്ങൾക്ക് എന്നെ കാണാം, സ്വപ്നത്തിൽ നിങ്ങൾക്ക് കാണാം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, നിങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് സ്വപ്നത്തിൽ തന്നെ ജീവിതകാലത്ത് എങ്ങനെ സഹാബാക്കൾ എന്നെ കണ്ടോ അതേപോലെ സ്വപ്നത്തിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയുമെന്ന് സുഫീനാ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ പ്രവാചകനെ നിന്ന് സ്വപ്നത്തിൽ കാണാൻ, മരിക്കുന്നതിനും പ്രവാചകനെ സ്വപ്നത്തിൽ കാണാൻ, ആ പ്രവാചകന്റെ കൈകളിലൊന്ന് പിടിക്കാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുക, ആ പ്രവാചകന്റെ കയ്യിലൊന്ന് പിടിച്ചു പോകാൻ നമുക്ക് ആഗ്രഹമല്ലേ? അതുപോലെ ബഹുമാനപ്പെട്ട കുത്തുബുള്ള കിതാബ് അഹ്മദ് അൽ കബീർ റിഫാണി ഖദ്ദസല്ലാഹു സബഹുല്ല സീസിനെ പോലെ ആരാ കുത്തുബുള്ള കിതാബ് അഹ്മദ് അൽ കബീർ റിഫാണി ഖദ്ദസല്ലാഹു സബഹുല്ല സീസ് മഹാനവറുകളാരാ അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയി കുത്തുബുള്ള കിതാബ്. രക്ഷയുടെ മാർഗത്തിന്റെ അവസാന ഭാഗം ഞാൻ ഈ കുത്തുബുള്ള കിതാബിന്റെ വിഷയം പറഞ്ഞ് അവസാനിക്കുകയാ. ബാക്കി കാര്യങ്ങൾ ഇൻഷാല്ലാ പിന്നീട് ഒരിക്കലും കാണുമ്പോൾ നമുക്ക് പറയാം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ റൗളാ ശരീഫ് കാണണമെന്ന ആഗ്രഹത്തോടെ ഏറ്റവും വലിയ ആഗ്രഹം അതാ, പ്രവാചകന്റെ റൗളാ ശരീഫിന്റെ ഓരത്വത്തെ എന്ന് കാണാം. പ്രവാചകൻ പറയുന്നു, മൻ സാറനി ബഅദ മൗതി ഫകഅന്നമാ സാറനി ഫീ ഹയാതി, ഞാൻ മരണപ്പെട്ടതിന് ശേഷം ആരെങ്കിലും എന്റെ റൗളാ ശരീഫ് സന്ദർശിച്ചാൽ ജീവിതകാലത്ത് അവൻ എന്നെ കണ്ടവനെ പോലെയാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അല്ലാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആഗ്രഹം വെക്ക് സഹോദരങ്ങളെ, ഹജ്ജിന് പോകാനുള്ള നിയ്യത്ത് വെക്ക്, റൗളാ ശരീഫിലെത്താനുള്ള നിയ്യത്ത് വെക്ക്. അല്ലാഹുവേ ദിൽ തടത്താ മജൽതാഹെ മേരാ ജബ്ബി ആതാഹെ ഹജ്ജ് കാ മഹീനാ. അല്ലാഹു മൈക്ക് വാലെ പറഞ്ഞതുപോലെ ആഗ്രഹിക്കും മനസ്സുകൊണ്ട്, ദിൽ തടത്താ മജൽതാഹെ മേരാ ജബ്ബി ആതാഹെ ഹജ്ജ് കാ മഹീനാ. കലണ്ടറിൽ ദുൽഹജ്ജ് എന്ന മാസം വരുമ്പോ, ദുൽഹജ്ജ് എന്ന് കേൾക്കുമ്പോൾ എന്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷമാ. കാരണം എന്താ? ഹജ്ജിന് പോകാമല്ലോ. ഹിബ്ബത്തുൽ ഹളറ, ചരിത്ര പ്രസിദ്ധമായ പച്ചക്കുപ്പയൊന്ന് കാണാമല്ലോ. ദുൽഹജ്ജ് എന്ന് കേൾക്കുമ്പോഴേ എന്റെ മനസ്സിന് വല്ലാത്ത ആഗ്രഹമാ. പക്ഷെ എനിക്കെന്ത് ചെയ്യാനാ? മേരിയാഹാരി വാലി ക്യാ കരൂ മേരെ ജോലി ഹേ ഖാലി, മേരിയാഹാരി വാലി ക്യാ കരൂ മേരെ ജോലി ഹേ ഖാലി. പോകാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ക്യാ കരൂ, ഞാൻ എന്ത് ചെയ്യും? മേരി ജോലി ഹേ ഖാലി, എന്റെ പോക്കറ്റ്
പോക്കറ്റ് കാലിയാണ്, പോകാൻ കഴിയുന്നില്ല. പോക്കറ്റ് കാലിയായാലും പ്രശ്നമില്ല, ആഗ്രഹം വെക്ക്. അള്ളാന്റെ പ്രവാചകന്റെ റൗളാ ശരീഫിൽ ചെന്നു സലാം പറയാൻ. കുത്തുബുള്ള കിതാബ് അഹ്മദ് കബീർ റിഫാരി പ്രവാചകന്റെ റൗളാ ശരീഫിന്റെ ഓരത്തെത്തി, റൗളാ ശരീഫിന്റെ അടുക്കലെത്തി, പ്രവാചകന്റെ സമക്ഷത്തിൽ സലാം പറയുകയാ. അസ്സലാത്തു വസ്സലാമു അലൈക്കയാ റസൂലല്ലാ, അസ്സലാത്തു വസ്സലാമു അലൈക്കയാ റസൂലല്ലാ. പ്രവാചകന്റെ റൗളാ ശരീഫിൽ സലാം പറഞ്ഞർപ്പിച്ചു കൊടിയുമ്പോ ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി പറയുകയാ, നബിയേ അങ്ങയുടെ മുന്നിൽ സലാമം പറഞ്ഞിട്ട് ഞാൻ കടന്നു വന്നിരിക്കുകയാ, എന്തിനാ ഞാൻ കടന്നു വന്നിരിക്കുന്നതെന്നറിയുമോ? മിൻ ഹലറത്തിൽ ബഅദീറു ഹീ കുന്ദൂറു സീലുഹാ തുഖബീലുൽ അർളാൻ നീവഹിയനായിബതി വാഹാദീ നൗബത്തുൽ അശ്ബാഹി കദ് ഹലറത് ഫന്ദുദു യദൈകലീകൈ അങ്ങകലെ നിന്ന് ബഗദാദിൽ നിന്ന് ഞാൻ അങ്ങയുടെ അടുക്കൽ വന്നിരിക്കുകയാ. പലപ്പോഴും ഞാൻ അങ്ങനെ ബഗദാദിൽ വെച്ച് എന്റെ ആത്മാവ് കൊണ്ട് ഞാൻ അങ്ങയുടെ റൗളാ ശരീഫ് സിയാറത്ത് ചെയ്ത് തിരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതാ എന്റെ ആത്മാവ് ശരീരവുമായി എന്റെ ദേഹവും ദേഹിയുമായിട്ട് ഞാൻ അങ്ങയുടെ സമക്ഷത്തിൽ വന്നിരിക്കുകയാ. നബിയെ എന്തിനാ ഞാൻ വന്നതെന്നറിയുമോ? എല്ലാവരെയും പോലെ കേവലം ഒരു സലാം പറഞ്ഞിട്ട് തൃപ്തനായി പോകാനല്ല നബിയേ പിന്നെ ഞാൻ വന്നത് എന്തിനാണെന്നറിയുമോ? എന്റെ ജീവിതത്തിൽ ഒരു വലിയ ആഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിനാ. ഞാൻ ഹാലറായത് എന്റെ ജീവിതത്തിൽ ഒരു വലിയ ആഗ്രഹമുണ്ട് നബിയേ, അത് പൂർത്തീകരിക്കാൻ വേണ്ടിയാ. എന്തോ എന്റെ ആഗ്രഹം എന്നറിയുമോ? നബിയേ അഹമ്മദ് കബീർ റിഫാറി പറയുകയായി, പാവപ്പെട്ട അഹമ്മദ് കബീർ വന്നത് എന്തിനാണെന്നറിയുമോ? അങ്ങയുടെ ആ കയ്യൊന്ന് ഉയർത്തു നബിയേ, അങ്ങയുടെ ആ നിസാലത്തിന്റെ കരങ്ങളൊന്ന് ഉയർത്തു നബിയേ, എന്റെ ചുണ്ടുകൾ കൊണ്ട് ഞാൻ ആ കയ്യിലൊരു മുത്തം തരട്ടെ നബിയേ, ആ കയ്യിലൊരു മുത്തം തരട്ടെ നബിയേ, ആ കയ്യൊന്ന് ഉയർത്തു നബിയേ. അല്ലെങ്കിൽ മുത്തലാ ചുംബനം ചെയ്ത് അങ്ങയുടെ കരങ്ങളുണ്ടല്ലോ യാ റസൂലല്ലാ, ഉമറുൽ ഫാറൂഖ് ചുംബനം ചെയ്ത് അങ്ങയുടെ കരങ്ങളുണ്ടല്ലോ യാ റസൂലല്ലാ, അബൂബക്കർ സിദ്ദീഖ് ചുംബനം കൽപ്പിച്ച് അങ്ങയുടെ കരങ്ങളുണ്ടല്ലോ യാ റസൂലല്ലാ, ഫാത്തിമത്തു സഹ്റാനെ അങ്ങ് ചുംബനം ചെയ്ത് ആ കരങ്ങളുണ്ടല്ലോ യാ റസൂലല്ലാ. ഫന്ദുറു യദൈകാ, ആ കയ്യൊന്നുയർത്തി നബിയേ, കയ്യൊന്നുയർത്തി നബിയേ, ലകൈതുഹുലാ ബിഹാ സഫതി, ഞാൻ എന്റെ ചുണ്ടുകൾ കൊണ്ടൊന്ന് ഞാൻ സിയാറത്ത് ചെയ്ത് പുത്തട്ട നബിയേ. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, അഹമ്മദ് കബീർ റിഫായി ഖദസല്ലാഹു സിറഹുലി ജീദു പറയുമ്പോ പ്രവാചകന്റെ റൗളാ ശരീഫിന്റെ ഉള്ളിൽ നിന്ന് ആ കരങ്ങൾ പൊന്തി വന്നിട്ട് അതിൽ കൊച്ചുകുട്ടികളെ പോലെ അഹമ്മദ് കബീർ റിഫായി ഖദസല്ലാഹു സിറഹുലി ജീദു ചുടുചുംബനം കൊടുത്തു തിരിച്ചു പോയെങ്കിൽ പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുയായികളെ, അല്ലാഹുവിന്റെ റസൂലിന്റെ കയ്യിലൊരു ചുംബനം കൊടുക്കാൻ ആ പ്രവാചകനെ മരണത്തിന് മുമ്പെന്ന് സ്വപ്നത്തിൽ കാണാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.